വന്നാലും ഒരു 4-5 ബൈക്കെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഇന്ന് തിരക്കില്ല, നമുക്ക് ക്ലീൻ ചെയ്യണം. ഞാൻ ആദ്യമായിട്ടാണ് എപ്പിസോഡ് നമ്പർ 1 പ്രൈവറ്റ് പാർട്സ് എന്നുള്ള രീതിയിൽ ഈ ഒരു വീഡിയോ നമുക്ക് സ്വാഗതം. വെൽക്കം ബാക്ക് ടു സെഡ് ഫാക്ടർ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ട്രാവൽ വ്ലോഗ് ഒന്നല്ല, മറിച്ച് നമ്മുടെ ചാനലിൽ ഒരുപാട് സീരീസ് ചാനലിൽ വന്നിട്ടുണ്ട്. സോ അത് എന്താണ് വീഡിയോസ് എന്നെല്ലാം ബൈക്ക് സർവീസ് വിടുന്നത്, പിന്നെ കുറച്ച് പാർട്സൊക്കെ മാറ്റണത്, അങ്ങനെ കുന്നുകൾ, മലകൾ, ഡാം, അങ്ങനെ കുറേ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയ പാർട്ട് മാറ്റാനുണ്ട് ബൈക്കിൻ്റെ. അപ്പോൾ ഗ്ലാമർ അവിടെ നിൽക്കുന്നുണ്ട്, R15 എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ബൈക്ക് അങ്ങോട്ട് മാറ്റിയിട്ട് ക്ലിയർ ആയിട്ട് എന്താണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇവിടെ ഒരു അറ്റ്മോസ്ഫിയർ ശരിയല്ല, ബൈക്ക് അങ്ങോട്ട് മാറ്റിയിട്ട് ഈ ബൈക്കിന് എന്താ പറ്റിയത്, നമ്മൾ എങ്ങോട്ടാണ് പോണത്, എന്താണ് ഈ പാർട്സ് മാറ്റാനുള്ളത്, എല്ലാം ഞാൻ ക്ലിയർ ആയിട്ട് ബൈക്ക് അങ്ങോട്ട് എടുത്തിട്ട് പറഞ്ഞുതരാം. ഒന്ന് ഇവിടെ നിന്ന് കുറേ ദൂരമൊന്നും പോകണ്ട, അടുത്ത് തന്നെയാണ്. ഈ ഒരു റൈറ്റ് സൈഡ് മാറ്റി പറഞ്ഞാൽ ഒരു സ്ഥലത്തും ബൈക്ക് നിർത്തിയിട്ട് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. അവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ പോയി വരണം, നമ്മുടെ വർക്ക്ഷോപ്പ് എത്തും, അതായത് യമഹ ഷോറൂം. ഓക്കെ, സ്ഥലം എത്തിയിട്ടുണ്ട്, ബൈക്ക് നിർത്താം, ഡീറ്റെയിൽ ആയിട്ട് പറയാം. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ചോദ്യം ഉണ്ടാവും, ഈ റോഡ് മാത്രമേ കാണുന്നുള്ളൂ, ബൈക്ക് കാണുന്നില്ല നേരെ എന്നുള്ള ചോദ്യം. ഗോപ്രോ അല്ല, മൊബൈലിലാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്, അത് നേരെ ഒരു ആംഗിൾ ഫിറ്റിൽ വരുന്നില്ല. സോ ലാൻഡ്സ്കേപ്പ് ആ ഒരു രീതിയിൽ വരണമെങ്കിൽ ഗോപ്രോ തന്നെ വേണം. അപ്പോൾ എന്തായാലും ഗോപ്രോൻ്റെ മേടിക്കുന്ന ഒരു ശ്രമം നടക്കുന്നുണ്ട്. എന്തായാലും സ്പോട്ട് എത്തി, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ആ കാര്യം പറയാം. ഓക്കെ, നമ്മുടെ V4 ഇവിടെ നിൽക്കുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാര്യങ്ങൾ പറയാം. ഇവന് 1 വീക്കായിട്ട് എന്തോ ഒരു രോഗം ബാധിച്ചിട്ടുണ്ട്. ആ ഒരു രോഗം എന്താണെന്നുള്ളത് എനിക്ക് ഇതുവരെയും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഇവൻ്റെ ചെയിനിലോട്ട് നല്ല അടി വരുന്നുണ്ട്. മെയിൻ്റനൻസിൻ്റെ പ്രശ്നമാണോ എന്താണെന്നും അറിയില്ല. സോ R15 V4 ഓണേഴ്സ് ഇതാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. ഇവന് കുറച്ചായിട്ടൊരു ലോങ് പോയതായിരുന്നു, അപ്പോൾ ഒരു പ്രശ്നം പറ്റിയതാണ് ഈ ഒരു ചെയിനിലോട്ട്. നമ്മൾ ലോങ് പോകുന്ന സമയത്തൊക്കെ ഒരു 200 കിലോമീറ്റർ ആയി പറഞ്ഞാൽ ചെയിൻ ക്ലീൻ ചെയ്യണം, എന്നിട്ട് മണ്ണൊക്കെ അടിച്ച് അതിൽ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ചെയിൻ ക്ലീൻ ചെയ്യണം, എന്നിട്ട് ലൂപ്പ് അടിക്കണം, എന്നിട്ട് ചെയിൻ ടൈറ്റ് ചെയ്യണം, ഇങ്ങനത്തെ ഒരു സോൾവ് ഒക്കെ ഉണ്ട്. സോ അത് നമ്മൾ കറക്റ്റായിട്ട് മെയിൻ്റനൻസ് ചെയ്തില്ല, അതിൻ്റെ ഒരു പ്രശ്നമാണ് നമുക്ക് പറ്റിയത്. സോ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ചെയിൻ എങ്ങനെ ടൈറ്റ് ചെയ്യാം, സോ ആ ഒരു ചെയിനിൻ്റെ പ്രോബ്ലം എങ്ങനെ സോൾവ് ആക്കാം എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും ഷോറൂമിൽ കൊണ്ടുപോയാൽ, ആ ഒരു സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയാൽ ഉറപ്പായിട്ടും 700 റുപ്പീസിൽ ഉറപ്പായിട്ടും വരും. സോ അതിനുള്ളിൽ ഒരു 300-നുള്ളിൽ നമുക്ക് എങ്ങനെ പൈസ ചിലവില്ലാണ്ട് നമുക്ക് ഒരു പ്രശ്നം സോൾവ് ആക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഷോറൂമിലോട്ട് കൊണ്ടുപോകണം, എന്നിട്ട് വണ്ടി വാട്ടർ വാഷ് ചെയ്യണം, എന്നിട്ട് ചെയിൻ ക്ലീൻ ചെയ്യണം, എന്നിട്ട് വേണം ചെയിൻ ടൈറ്റ് ചെയ്യാൻ. അതിന് ശേഷമാണ് നമുക്ക് ലൂപ്പ് ഒന്ന് സെറ്റാക്കി കൊടുക്കാനുള്ളത്. അപ്പോൾ നമ്മുടെ വണ്ടീൻ്റെ ചെയിൻ പോയിട്ടുണ്ടോ, അതിൽ മേലെ കയറി ഇറങ്ങുന്നുണ്ട്, അവരോട് ചോദിക്കണം നമുക്ക് ചെയിൻ പോയിട്ടുണ്ടോ, അല്ല നമുക്ക് സോൾവ് ആക്കാൻ പറ്റുമോ, ഇല്ലെങ്കിൽ അത് മാറ്റണോ, എന്താണെന്നുള്ളതെല്ലാം നമുക്ക് കാര്യമായിട്ട് അവിടെ പോയിട്ട് കാണാം. മെക്കാനിക്കിനോട് ചോദിച്ചാൽ അറിയും. അപ്പോൾ ഈ ഒരു തമിഴ് സബ്സ്ക്രൈബർ എൻ്റെ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും മനസ്സിലാവും അവർ പറയണത്. സോ മലയാളത്തിലോട്ട് ഞാൻ ക്ലിയർ ആയിട്ട് അവർ പറഞ്ഞതിന് ശേഷം ഞാൻ വണ്ടി എടുത്ത് വരുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, ഇനി അധിക ദൂരമൊന്നുമില്ല, കുറച്ചടുത്ത് തന്നെയാണ്. ഒരു 2 കിലോമീറ്റർ പോയാൽ നമുക്ക് ആ ഒരു ചെയിൻ ക്ലീൻ ചെയ്യുന്ന സ്ഥലത്തും. സോ വലിയ ഷോപ്പൊന്നുമല്ല, ഒരു ചെറിയ ഷോപ്പാണ്, നമ്മളെപ്പോഴും പോകാനുള്ള ഒരു ഷോപ്പാണ്. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മുടെ ചാനലിൽ ഒരു ട്രാവൽ വ്ലോഗ് യൂഷ്വലായിട്ട് എപ്പോഴും ചെയ്യുന്ന ഒരു റിവ്യൂ അങ്ങനെയല്ലാണ്ട് ഇങ്ങനത്തെ ഒരു സീരീസ് നമ്മുടെ ചാനലിൽ ക്രിയേറ്റ് ചെയ്താലോ എന്നുള്ള ഒരു ആലോചനയുണ്ട്. സോ നമുക്ക് ഈ ട്രാവൽ വ്ലോഗ് റിവ്യൂ അങ്ങനെയല്ലാണ്ട് ഇങ്ങനത്തെ ഒരു വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടാൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഈ ഒരു ചാനലിൽ ഈ ഒരു വീഡിയോ ഞാൻ ആദ്യമായിട്ടാണ് എപ്പിസോഡ് നമ്പർ 1 പ്രൈവറ്റ് പാർട്സ് എന്നുള്ള രീതിയിൽ ഈ ഒരു വീഡിയോ നമുക്ക് സ്വാഗതം ചെയ്യാം. ഓക്കെ, നമ്മുടെ സ്പോട്ട് എത്തി, നമുക്കിനി ചെയിൻ ക്ലീൻ ചെയ്യണം. സോ ഫുൾ വാട്ടർ വാഷ് ചെയ്ത് ഒന്ന് ചെയിൻ ക്ലീൻ ചെയ്യണം. ആരുമില്ലെന്ന് തോന്നുന്നല്ലോ, ആളുണ്ടോ? ഓക്കെ, സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ഭാഗ്യമാണ്, ഇവിടെ എപ്പോൾ വന്നാലും ഒരു 4-5 ബൈക്കെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഇന്ന് തിരക്കില്ല, നമുക്ക് ക്ലീൻ ചെയ്യണത് കാണാം. டீசல் மட்டும்தான் எடுப்பீங்களா? அப்படியா? இல்லை, ப்ரோ சொன்னார் வண்டியோட அந்த மகி நல்லா க்ளீன் பண்ணுவான், அங்கே கொண்டு விட்டுறா அப்படின்னாரா? ஓகே ஓகே, இல்லை எனக்கு பிரச்சனை இல்லை, நீங்கள் நல்லா பண்ணி கொடுத்தா போதும்.
பார்த்துட்டு நல்லா இருந்ததுன்னா 4 சொல்லுங்கள். கண்டிப்பாக கிடையாது, ஓரளவுக்கு ஒரு டேஸ்ட்டு. ஆமாம், அளவுக்கு ஒரு பண்ணால் கரெக்டாக. இது எப்படின்னா உங்களுக்கு இதில் பற்றி டீட்டெயில் ஏதாவது தெரியுமா? செயினுக்கு வந்து மண்ணை போடுறனால டீசல் போடுறோம். ஓகே. அது ஆயில் ஸ்ப்ரே பண்ணும்போது இதில் லூப்பு ஆயிலு ரூஃபெல்லாம் ஒன்று தான். ஓகே. ரூஃபுங்கிறது உங்களுக்கு டின்னில் வரும், ஆயிலுங்கிறது நம்ம வெளிப்படையாக ஆயில் ஊற்றுறோம், அவ்வளோதான். ரூஃபுங்கிறது இன்ஜின் ஆயில் தான் மிக்ஸ் பண்ணி தான் வரும். அதனால் அது நல்லதும்பாங்க. நாங்கள் இன்ஜின் ஆயில் ஊற்றுனா இன்ஜின் ஆயில் ஊற்றுறீங்களேன்னு கேட்பீங்க. வேறு ஒன்றும் இல்லை, நம்ம கேட்கல, கஸ்டமர்ஸ் கேட்குறாங்க. கஸ்டமர்ஸ் நீங்கன்னா நானே இருந்தாலும் அதுதான் பண்ணுவேன். ஓகே. ഓക്കെ, നമ്മുടെ ചെയിൻ ക്ലീനിങ് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു ലൂപ്പ് പഠിക്കാണ്ട്, ഒരു ടിൻ ലൂപ്പ് പഠിച്ചിട്ട് വേണം നമുക്ക് ചെയിൻ ടൈറ്റ് ചെയ്തിട്ട് വേണം എന്നിട്ട് ലൂപ്പ് അടിക്കാൻ. ഓക്കെ, ലൂപ്പ് പഠിക്കാം. മോട്ടറിലുള്ള ലൂപ്പ് കൊണ്ട് കൊടുക്കണം. പ്രൈസ് എവ്വളോ? ഓക്കെ. അപ്പോൾ ഇതുവരെ ആളൊക്കെയാണ്, നിങ്ങളെല്ലാം കണ്ടു കാണും. നമ്മൾ ചെയിൻ ക്ലീൻ ചെയ്തു, രണ്ടാമത് ലൂപ്പ് പഠിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ സർവീസ് സെൻറ്ററിലോട്ട്. ഇവിടെ നമുക്ക് ഫ്രീ ആയിട്ട് അവർ ചെയിൻ ടൈറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. നമ്മൾ നേരെ ഇങ്ങോട്ട് വന്ന് വിട്ടതാണെങ്കിൽ നമുക്കൊരു 700 റുപ്പീസ് നമ്മുടെ കയ്യിൽ നിന്ന് പോയേനെ. അപ്പോൾ നമുക്ക് ഇവിടെ ചെയിൻ ക്ലീൻ എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ചെയിൻ ടൈറ്റ് ചെയ്യാനുള്ളത് മാത്രമാണ്. സോ അവരോട് പറയാം, നമ്മൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. നമുക്ക് നോക്കാം. உங்களுக்கு நினச்சிங்களா ஆமாண்ணா, செயின் பேக்கெட்டு சேஞ்ச் பண்ணோம். நான் ஆல்ரெடி செயின் எப்படி இருக்குது இப்போ, கண்டிஷன் எப்படின்னா இருக்குது? ஏறி இருக்குங்களா? இப்போ செயின் பேக்கெட் எவ்வளோ வரும் ப்ரைஸு? 2600. $4000 வந்துடும். ஓகே. ഓക്കെ വേണം. അപ്പോൾ ഗായ്സ്, നിങ്ങളെല്ലാവരും ആ ഒരു ചെയിൻ ടൈറ്റ് ചെയ്യണത്, ആ ഒരു ചെയിൻ ക്ലീൻ ചെയ്യണത്, അതിൻ്റെ സൊല്യൂഷൻ എല്ലാം നിങ്ങൾ കണ്ടായിരുന്നു. അപ്പോൾ R15 V4 ഓണേഴ്സ് ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എങ്ങനെ നമുക്ക് ചെയിൻ ഒന്ന് ടൈറ്റ് ചെയ്യാം, ഷോറൂമിൽ കൊണ്ടുപോയിട്ടാണെങ്കിലും അല്ലെങ്കിൽ സ്വന്തമായിട്ട് നിങ്ങൾക്കാണെങ്കിലും എങ്ങനെ നമുക്ക്
ചെയിൻ ഒന്ന് ടൈറ്റ് ചെയ്യാം, എങ്ങനെ നമുക്ക് ചെയിൻ ക്ലീൻ ചെയ്യാം എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഇതിൽ കണ്ട് മനസ്സിലായി കാണും. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ ചെയിൻ ടൈറ്റ് ചെയ്യാൻ പോയ സമയത്ത് പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളെല്ലാവരും ടിന്ന് മേടിച്ചിട്ടാവും നിങ്ങൾ ആ ലൂപ്പ് സാധനങ്ങൾ അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ അങ്ങനെയൊന്നുമില്ല, നമ്മൾ എഞ്ചിൻ ഓയിൽ മിക്സ് ചെയ്തിട്ടാണ്. രണ്ടും വേരിയബിളായിട്ടൊന്നും കാണാനില്ല, രണ്ടും ഒരേ സാധനം തന്നെയാണ്. നിങ്ങൾ ടിന്നിന് മേടിക്കാനാകുമ്പോൾ ആ ഒരു മൊഞ്ച് കൂടി വരുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു വേരിയബിൾ R15 V4 ആവട്ടെ V3 ആവട്ടെ MT FZ ഇങ്ങനത്തെ ഒരു ബൈക്ക്, ഇങ്ങനത്തെ ഒരു സിഗ്മെൻറ്റുള്ള ബൈക്ക് എല്ലാവരും ഓടിക്കുകയാണെങ്കിൽ ചെയിൻ മെയിനായിട്ടൊന്ന് നിങ്ങൾ കാണേണ്ടതാണ്. എന്താ വെച്ചാൽ ചെയിൻ പോയി പറഞ്ഞാൽ 4000 രൂപയാണ്. പെട്ടെന്നാണ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് കത്തിപ്പോയത്. അതിപ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എന്താ വെച്ചാലും നമ്മുടെ ബൈക്കിനെ ഒന്ന് മെയിൻ്റെനൻസ് ചെയ്തില്ലെങ്കിൽ ഇങ്ങനത്തെ പ്രോബ്ലമൊക്കെ ഉറപ്പായിട്ടും വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്കൊരു കുഞ്ഞു വീഡിയോ എന്തായാലും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഈ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള, നമ്മൾ എത്രത്തോളം ബഡ്ജറ്റ് കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം കുറച്ച് ചെയ്ത ഒരു പരിപാടിയാണിത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. അടുത്തൊരു ബൈക്കിൻ്റെ കാര്യങ്ങളായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ സൈനിങ് ഓഫ് ഫ്രം മൈ ചാനൽ Z Factor. Bye.